ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്യുതാശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ 6-ാമത്തെ അധ്യായമാണ് നോക്കുന്നത്. ഇന്നലത്തെ 5-ാം അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഹരേ കൃഷ്ണ. ബാഹ്യമായിട്ട് എല്ലാ കർമ്മവും ചെയ്യാണ് എങ്കിലും അകമേ അവയുടെ ഫലങ്ങളെയൊക്കെ ത്യജിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ട് ആധ്യാത്മിക ജ്ഞാന അഗ്നിയില് ശുദ്ധീകൃതനായിട്ട് ശാന്തിയും തിതിക്ഷയും വൈരാഗ്യവും ഒക്കെ നേടാം അല്ലെ. പിന്നെ ആധ്യാത്മിക ദർശനവും പരമാനന്ദവും അനുഭവിക്കാൻ സാധിക്കും എന്നൊക്കെ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു. ചിത്തം സമനിലയില് എത്തണം. അപ്പോഴാണ് ഏകാന്ത സമാധിയിലെത്തിയിട്ട് ധ്യാന സാധനയിലൂടെ പരമലക്ഷ്യത്തിലെത്താൻ സാധിക്കുന്നത്. ധ്യാനയോഗം എന്നുള്ള 6-ാം അധ്യായത്തിൽ അതാണ് പറഞ്ഞു തരുന്നത്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ നിയന്ത്രിച്ചിട്ട് പരമാത്മാവിലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രക്രിയ, അതാണ് അഷ്ടാംഗ യോഗം എന്നുള്ള ധ്യാനമുറ. മനസ്സും ഇന്ദ്രിയങ്ങളും സമനിലയിലാക്കുന്നത് എങ്ങനെ എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം ഈ അധ്യായത്തിലൂടെ. നമ്മുടെ കർമ്മവും ലക്ഷ്യവും എന്താണെന്ന് മനസ്സിലാക്കാം. എന്താ നമ്മുടെ ലക്ഷ്യം? ഭഗവത് സേവനത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടുക എന്നുള്ളതാണ്. മനസ്സിനെ ശാന്തിയിലേക്ക് എങ്ങനെയാണ് നയിക്കാൻ സാധിക്കുന്നത്? അതൊക്കെ ഭഗവാൻ ഇവിടെ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് പോകാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ധ്യാനയോഗം എന്നുള്ള 6-ാം അധ്യായത്തെ ആദ്യത്തെ ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. 6 വിഭാഗങ്ങളാക്കി തിരിച്ചിട്ടുള്ള ഈ അധ്യായം 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങള് നിസ്സംഗതയിലൂടെ യോഗയിൽ മുന്നേറുന്നതിനെ കുറിച്ച് പറയും. 5 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങള് യോഗാരൂഢന് നിസ്സംഗതയോടെ പ്രവർത്തിക്കലിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. 10 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങളിലെ യോഗ പരിശീലനത്തിലെ പല ഘട്ടങ്ങളെ പറയും. 33 മുതൽ 36 വരെ ശ്ലോകങ്ങള് പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് പറയുന്നത്. 37 മുതൽ 45 വരെ ശ്ലോകങ്ങള് വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനം എന്താണ് എന്ന് പറയും. 46-ഉം 47-ഉം അത്യുത്തമ യോഗിയെ പറ്റിയാണ് പറയുന്നത്. 1-ാമത്തെ വിഭാഗം നിസ്സംഗതയിലൂടെ യോഗയിൽ മുന്നേറുന്നത് എങ്ങനെയെന്നാണ്. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതിയ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ച ക്രിയ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മം
ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി. എങ്ങനെ? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അപ്പൊ എന്ത് വേണം? സന്യാസി യോഗിയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാണ്ട് എന്റെ കടമയാണ് ഈ ഡ്യൂട്ടി ചെയ്യേണ്ടത്, എന്റെ ബാധ്യതയാണ് എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാൾ തന്നെയാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. നമ്മളെ എല്ലാ കർത്തവ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടിയാൽ സന്യാസി ആവില്ല, അല്ലെ? അതുപോലെ ബ്രാഹ്മണർക്ക് അഗ്നിഹോത്രം വേണം, അല്ലെ? അതൊക്കെ ഉപേക്ഷിച്ച് നടന്നാല് സന്യാസിയോ യോഗിയോ ഒന്നും ആവില്ല. അപ്പൊ എങ്ങനെയാണ്? കർമ്മഫലത്തിൽ ഇച്ഛയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആള് തന്നെയാണ് സന്യാസി. അയാൾ തന്നെയാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ വീട് ഉപേക്ഷിച്ചു പോയാല് സന്യാസി ആവില്ല, അല്ലെ? ബാഹ്യപ്രവർത്തനം ഉപേക്ഷിച്ചാൽ ഒന്നും സന്യാസിയാവാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ആത്മനിഷ്ഠമായിട്ടുള്ള ആ മനസ്സ് ഫലേച്ഛ ത്യജിക്കാൻ എളുപ്പമാക്കും. കർമ്മഫല സന്യാസത്തോടൊപ്പം ദ്വന്ദ്വ മുക്തിയും ഒരുപോലെ തന്നെ വേണം. ഗൃഹകാര്യങ്ങൾ ഉപേക്ഷിച്ചു പോയത് കൊണ്ടൊന്നും സന്യാസിയാവില്ല. അഷ്ടാംഗ യോഗചര്യ ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും കർമ്മയോഗം, കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം, താരതമ്യേന വിശിഷ്ടമെന്നും ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. അപ്പോ ഇതില് അഷ്ടാംഗ യോഗയെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. എന്നാലും ആ കർമ്മം യോഗമായിട്ട് കർമ്മയോഗം, അതായത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം, അതാണ് വിശിഷ്ടമായിട്ടുള്ളത് എന്ന് ഭഗവാൻ പറയാണ്. ചിലപ്പോൾ സന്യാസികൾ ഭൗതിക കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാറുണ്ട്. വാസ്തവത്തിൽ അവ്യക്തിഗത ബ്രഹ്മത്തോടുള്ള ലയനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവർ സ്വാർത്ഥ തൽപരരാണ്. ഹരേ കൃഷ്ണ. അപ്പൊ പറയാണ്, കർത്തവ്യത്തിൽ നിന്നൊന്നും ഒഴിഞ്ഞു നിന്നതുകൊണ്ട് സന്യാസിയൊന്നും ആവില്ല, അല്ലെ? ഈ ബ്രഹ്മജ്യോതിസിൽ ലയിക്കുക എന്നുള്ള ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവർ ഒരു തരത്തിൽ പറഞ്ഞാൽ അവര് സ്വാർത്ഥ തൽപരർ തന്നെയാണ് എന്നാണ്. എന്താണ് യോഗം എന്ന് രണ്ടാമത്തെ ശ്ലോകം പറയാണ്. യം സന്യാസമിതി പ്രാഹുർ യോഗം തം വിദ്ധി പാണ്ഡവ നഹ്യ സന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്നത് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ് പാണ്ഡുപുത്ര. ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനാവില്ല. ഇപ്പൊ പരിത്യാഗം, ഓരോന്നും ത്യജിക്കുക, അല്ലെ? ഫലങ്ങൾ ത്യജിക്കുക കർമ്മത്തിന്റെ, അതൊക്കെ യോഗം തന്നെയാണ്. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക, അല്ലെ? കണക്റ്റിംഗ് ടു ഗോഡ് ആണ്. ഇപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനാവില്ല. ഇപ്പൊ ഇന്ദ്രിയ സുഖങ്ങളെയൊക്കെ നിയന്ത്രിക്കണം, അല്ലെ? ഇന്ദ്രിയങ്ങളെയൊക്കെ വിഷയങ്ങളിൽ വ്യാപരിക്കുന്നതിനെ തടയണം. അപ്പൊ സങ്കല്പങ്ങളെ സന്യസിക്കുന്നത് യോഗം അല്ലെങ്കിൽ സന്യാസം എന്ന് പറയും. അപ്പൊ ഇവിടെ ഭക്തിയോഗം, അഷ്ടാംഗയോഗം രണ്ടിനെ കുറിച്ചും പറയാണ്. ഭക്തിയോഗം എന്ന് പറയുന്നത് കൃഷ്ണനോട് ആസക്തിയോടുകൂടി പ്രവർത്തിക്കാനും അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും കഴിയുന്നതാണ് ഭക്തിയോഗം. എന്നാല് ഇവിടെയോ അഷ്ടാംഗയോഗം എന്താണ്? കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിക്കുക. അഷ്ടാംഗയോഗയില് കർമ്മഫലങ്ങളുടെ ആസക്തിയൊക്കെ ഉപേക്ഷിക്കണം. അതിനായിട്ട് ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാവണം. മനസ്സിനെ അന്തരംഗത്തിൽ തന്നെ കേന്ദ്രീകരിക്കുക, അല്ലെ? മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കുക എന്ന് പറയും. ഇപ്പൊ ഇതോ ഭക്തിയോഗമാണെങ്കിലോ ഭഗവാനോടുള്ള ആസക്തിയോടുകൂടി പ്രവർത്തിക്കുക, അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക. അതാണ് രണ്ടും തമ്മിൽ വ്യത്യാസമായിട്ട് പറയണത്. കർമ്മവാസന ഒടുങ്ങും വരെ കർമ്മം ചെയ്യുക തന്നെ വേണം എന്നാണ് ഇവിടെ മൂന്നാമത്തെ ശ്ലോകം പറയുന്നത്. ആരു രക്ഷേർ മുനേർ യോഗം. ആരുരുക്ഷോർമുനേർ യോഗം കർമ്മ കാരണമുച്യതേ യോഗാരൂഢസ്യ തസ്യൈവ ശമ കാരണമുച്യതേ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമത്രേ മാർഗം. യോഗസിദ്ധിയിൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. എന്താ പറയണേ ഇവിടെ? ഒരു
അഷ്ടാംഗ യോഗ പദ്ധതി അതിൽ തുടക്കക്കാരനായ ഒരു സാധകന് കർമ്മത്തിലൂടെ തന്നെയാണ് മുന്നേറാൻ പറ്റുള്ളൂ. യോഗസിദ്ധിയിൽ ഉയർന്ന നിലയിൽ എത്തിയ ആൾക്കാണെങ്കിലോ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും നിരോധിക്കുക, അത് മാത്രമാണ് അവർക്കുള്ള ഉപായം. ഇപ്പൊ നമ്മൾ ഒരു ഉദാഹരണം പറയുമ്പോൾ ഒരു കിണർ കുഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറവ കാണും അല്ലെ, കുറെ എത്തുമ്പോൾ ഉറവ വേണം. ഇപ്പോൾ മണ്ണ് നീക്കി ഉറവയുടെ അടുത്തെത്തുമ്പോൾ നമുക്ക് ജലം ഇങ്ങനെ ലഭ്യമാവും. പിന്നെ നമ്മൾ എന്ത് വേണം? ആ ജലം ലഭ്യമായ പിന്നെ ആ ഉറവേനെ സംരക്ഷിക്കണം അല്ലെ. അപ്പോൾ ഈശ്വരാനുഭവം ആകുന്ന ആ ഉറവ, ഈശ്വരാനുഭവത്തിനെ ഒരു ഉറവയോട് താരതമ്യപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ കർമ്മ വാസനകൾ അതിന് തടസ്സമാവാതെ നമ്മൾ നോക്കണം. കർമ്മം ചെയ്തിട്ടാണ് വാസന അടങ്ങുന്നത്. ഫലാസക്തി കൂടാതെ കർമ്മം ചെയ്യാം. അങ്ങനെ ഉണ്ടാവുന്ന യോഗ അനുഭവത്തിനെ സംരക്ഷിക്കണം നമ്മൾ. അതാണ് ശമം എന്നുള്ളത് കൊണ്ട് ആ വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ. ഹരേ കൃഷ്ണ. അപ്പൊ ആത്മീയ വികസനത്തിന്റെ ഗോവണി കാണിച്ചിരിക്കുകയാണ് ഇവിടെ. ഇപ്പൊ കർമ്മയോഗം ഏറ്റവും ചുവട്ടിലുള്ളത് കർമ്മയോഗം. അതിൽ നിന്ന് പിന്നെ ജ്ഞാനയോഗത്തിലേക്ക് വരണം. ജ്ഞാനയോഗത്തിന്റെ മുകളിൽ അഷ്ടാംഗ യോഗം, പിന്നെ ഭക്തിയോഗം. അങ്ങനെയാണ് ഈ ഗോവണി പോകുന്നത്. ആത്മീയ വികസനത്തിന്റെ ഗോവണി അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. കർമ്മകാന്ഡം, പിന്നെ നിഷ്കാമ കർമ്മയോഗമായിട്ട് ചെയ്യാ ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം, അങ്ങനെയാണ്. ഇപ്പോൾ സന്യാസിയുടെ അല്ലെങ്കിൽ ഒരു യോഗാരൂഢന്റെ ലക്ഷണം പറയാണ് 4-ാമത്തെ ശ്ലോകം. യേദാഹിനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്കു വേണ്ടിയോ ഫലമുദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. ആരെയാണ് യോഗാരൂഢൻ എന്ന് പറയാൻ പറ്റുക? ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ത്യജിച്ചിട്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കു വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ ഒന്നും പ്രവർത്തിക്കാത്ത ആള്, അങ്ങനെയുള്ള ആളാണ് യോഗാരൂഢൻ. ഇപ്പൊ എല്ലാ ഭൗതിക ഇച്ഛകൾ ത്യജിക്കണം, പിന്നെയോ ഫലം ഉദ്ദേശിച്ച് ആവരുത് പ്രവർത്തിക്കണത്, ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയും ആവരുത് പ്രവർത്തിക്കണത്. അങ്ങനെയുള്ള ആളാണ് യോഗാരൂഢൻ. യോഗാരൂഢൻ നിസ്സംഗതയോടെ പ്രവർത്തിക്കുക, അതാണ് യോഗാരൂഢൻ ചെയ്യുക. എന്തുകൊണ്ട് എനിക്ക് ശുദ്ധമായ ബോധം ലഭിക്കുന്നില്ല എന്ന് തോന്നാണ്. ഇപ്പൊ ശീർഷാസനത്തിൽ നിൽക്കുകയാണ് അല്ലെ ഇവിടെ. ഇപ്പൊ ശരീര കേൾക്കുന്നില്ല. ഒരു മിനിറ്റ് കേട്ടോ. ഇപ്പൊ കാണുന്നുണ്ടോ സ്ക്രീൻ? കാണുന്നുണ്ട് മാതാജി, കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ 4-ാമത്തെ അല്ലേ നമ്മൾ നോക്കണേ? 4-ാമത്തെ ഇപ്പൊ പറയാണ്, ഭൗതിക ഇച്ഛകളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയും ഫലമുദ്ദേശിച്ചും അല്ലാതെ പ്രവർത്തിക്കുന്ന ആള് യോഗാരൂഢൻ. ശരീരത്തിലല്ല, മനസ്സുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് അങ്ങനെയുള്ള യോഗാരൂഢൻ. നമ്മളെ ഭഗവാന്റെ കൃപയാണോ ഉയർത്തുക എന്നുള്ളത്? നമ്മൾ ഭഗവാൻ കൃപ ചെയ്യുമ്പോൾ ഉയരും, അങ്ങനെയാണോ പുരോഗതി ഉണ്ടാവണത്? അതാണ് ഇവിടെ നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. 5-ാമത്തെ ശ്ലോകം. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അതുതന്നെ ശത്രു. അപ്പോ എന്താ നമ്മൾ ചെയ്യേണ്ടേ? മനസ്സിന്റെ സഹായത്തോടെ നമ്മൾ സ്വയം പുരോഗതി നേടണം, ഉയരണം. അല്ലാതെ വേറൊരാൾ വന്നിട്ട് നമ്മളെ പുരോഗമിപ്പിക്കില്ല. അപ്പൊ ഉദ്ധരിക്കുക, നമ്മൾ സ്വയം ശ്രമിക്കണം. അധപ്പതിച്ചു പോകരുത് നമ്മൾ. ബദ്ധനായ ആത്മാവിന്, അപ്പൊ നമ്മൾക്കൊക്കെ ഈ ഭൗതികതയിൽ നടക്കുന്ന ആൾക്കാരൊക്കെ ബദ്ധർ തന്നെയാണ്. അവർക്ക് മനസ്സ് തന്നെയാണ് ബന്ധുവായിട്ട് നിൽക്കുന്നതും അത് തന്നെയാണ് ശത്രുവായിട്ട് നിൽക്കുക. ചിലപ്പോൾ അത് ബന്ധുവാകും അല്ലേ. അപ്പൊ ബുദ്ധി കൊണ്ട് മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരണം. ഈശ്വരനെ അറിയണമെന്ന ചിന്ത മനസ്സിലുണ്ടാവണം. അതാണ് വ്യവസായാത്മിക ബുദ്ധി എന്നൊക്കെ പറയാ. ഇപ്പൊ ഈ പൂർവ്വജന്മ സംസ്കാരത്തെ ഒക്കെ ഉണർത്തുന്നത് ഭഗവത് കൃപ കൊണ്ടാണ്. ആത്മചിന്ത കൂടുതൽ വളരാൻ നമ്മുടെ പ്രയത്നം വേണം. ഗുരു അതിന്റെ മാർഗം പറഞ്ഞു തരും,
ആ മാർഗത്തിലൂടെ നമ്മൾ നടക്കുക തന്നെ വേണം അല്ലേ? പരിശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അപ്പോഴാ നമുക്ക് ഉയർച്ച ഉണ്ടാവുക. ഇപ്പൊ ഭഗവാനെ സ്തുതിച്ചത് കൊണ്ട് മാത്രം പുരോഗമിക്കാനാവില്ല. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പ്രായോഗികമാക്കി മുന്നേറണം. അപ്പൊ നമ്മൾ തന്നെയാണ് നമുക്ക് ഗുരുവാകേണ്ടത് പലപ്പോഴും. അതാ പറയണത്. ഇപ്പൊ ഉദ്ധവര് ഒരിക്കല് ഭഗവാന്റെ ആ സ്വർഗാരോഹണ വേളയില് ഉദ്ധവര് കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ പറയാണ്, എന്നെ കൂടെ കൊണ്ടുപോകണം എന്ന് ഉദ്ധവര് പറയാണ്. അപ്പോ ഭഗവാൻ പറഞ്ഞു, അല്ല, ഒരാളെയും ഒരാൾക്കും കൊണ്ടുപോകേണ്ട കാര്യമില്ല, സ്വയം വരാൻ പരിശ്രമിക്കണം, അതാ വേണ്ടത്. അപ്പൊ നമ്മൾ തന്നെ നമ്മളെ ഉദ്ധരിക്കണം, അധപ്പതിച്ചു പോകരുത്. ആത്മാവെന്ന പദം സന്ദർഭത്തിനനുസരിച്ച് ശരീരത്തെയോ മനസ്സിനെയോ ജീവനെയോ സൂചിപ്പിക്കുന്നു. യോഗ പരിശീലനത്തിന്റെ കേന്ദ്ര ബിന്ദു മനസ്സാകയാൽ ഇവിടെ ആത്മപദം മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ആത്മാ എന്ന് പറയുന്നത് മനസ്സിനെയാണ്. ഈ യോഗയുടെയൊക്കെ കേന്ദ്ര ബിന്ദു മനസ്സാണ്. ഈ നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുകയാണ് ഹി എന്ന പദം. അതായത് ഒരാൾ നിശ്ചയമായും ചെയ്യണം, ഡെഫിനറ്റ്ലി അത് ചെയ്യേണ്ടതുണ്ട്. മനസ്സ് മിത്രമാണോ ശത്രുവാണോ അല്ലെ? ചില നേരം ശത്രുവായിട്ട്, ചില നേരം മിത്രമായിട്ട് മനസ്സ് നിൽക്കും. ഭൗതികതയുടെ അല്ലെങ്കിൽ മായയുടെ ഒഴുക്കിനെതിരെ നീങ്ങുന്നതാണ് ആധ്യാത്മികത അല്ലെങ്കിൽ സാധന എന്നുള്ളതാണ് 6ാമത്തെ ശ്ലോകം പറയുന്നത്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിത അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിക്കാം അല്ലെ? മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക. അങ്ങനെ വരുമ്പോ മനസ്സ് നമ്മുടെ സുഹൃത്താവും. എന്നാലോ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത മനസ്സ് ഉള്ളവനോ അപ്പൊ ആ മനസ്സ് നമ്മുടെ ശത്രുവായിട്ടിരിക്കും. അപ്പൊ നമുക്ക് ഹിതമായത് ലഭ്യമാക്കുന്നയാള് നമ്മുടെ ബന്ധുവായിട്ട് വരും അല്ലെ? ഈശ്വരനിലേക്ക് ചലിക്കുന്ന മനസ്സ് ഏതാ? ബന്ധുവായിട്ട് വരും. കർമ്മയോഗയിലൂടെ മനസ്സിനെ സമനിലയിൽ എത്തിച്ച ഒരാൾക്ക് ഭഗവത് കൃപയും കൂടെ ഉണ്ടാവും. അപ്പൊ മായയിൽ പെടാതെ ശ്രദ്ധിക്കണം നമ്മള്. മനസ്സിന് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യണം, സാധിക്കണം അല്ലെ? മനസ്സ് പലയിടത്തേക്കും ഇങ്ങനെ വ്യതിചലിക്കും. അപ്പൊ TV കാണുക, അതുപോലെ അനാവശ്യ സംസാരം, ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റണം അല്ലെ? മനസ്സ് അതിലേക്കൊന്നും കടന്നു ചെല്ലാതെ ശ്രദ്ധിക്കണം. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടുത്തെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കലത്ര ശരിയായ യോഗാനുഷ്ഠാനം. ഈ അന്തര്യാമിയായ ആത്മാവിനെ കണ്ടെത്തുക, അവിടുത്തെ ഭഗവാന്റെ ആജ്ഞ അനുസരണം പ്രവർത്തിക്കുക, അതിനുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടാക്കുക, സിറ്റുവേഷൻ ഉണ്ടാക്കുക, അതാണ് ശരിയായ യോഗാനുഷ്ഠാനം. നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർ ഭഗവത് ആജ്ഞയ്ക്ക് മുന്നിൽ പൂർണ്ണമായി സ്വാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. എന്നാല് ഒരു ഭക്തനായി കഴിഞ്ഞാല് പിന്നെ ആ ഭഗവാന്റെ ആജ്ഞയ്ക്ക് മുന്നില് സ്വയം സമർപ്പിതനാവുകയാണ് ചെയ്യണത് ഒരു ഭക്തൻ. ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്ന മനസ്സ് ബന്ധുവാണ് അല്ലെ? അങ്ങനെയുള്ളവർക്ക് സ്വസ്ഥത ഉണ്ടാവും. ഇവിടെ 7ാമത്തെ ശ്ലോകം. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെ. ഇപ്പൊ മനസ്സിനെ കീഴടക്കാൻ പറ്റിയാല് അല്ലെ, മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റിയാല് ആ ആള് ശാന്തി നേടും, പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാള് അല്ലെ, ചിത്തം പ്രശാന്തമായാല് അവിടെ ഭഗവാൻ ഉണ്ടാവും അല്ലെ? ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് പിന്നെ തണുപ്പോ ചൂടോ സുഖോ ദുഃഖോ എല്ലാം ഒരുപോലെയാണ് അല്ലെ? ദ്വന്ദ്വാതീതനായി അല്ലെ? അപ്പോ മനസ്സിനെ ഉറ്റ ബന്ധുവാക്കിയിട്ട് നമ്മൾ മാറ്റണം. ഏതവസ്ഥയിലും കൂടെ നിൽക്കുന്ന മനസ്സ്, ഏതിനെയും ഏത് സമയവും ഒരുപോലെ സ്വീകരിക്കുന്ന മനസ്സുണ്ടാവണം. പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ചു കൊള്ളും എന്നതാണ് മനോനിയന്ത്രണത്തിന്റെ ഫലം. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരുന്നതുകൊണ്ട് ആ ഭക്തനെ സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. അപ്പോ കൃഷ്ണാവബോധത്തിലെത്തിയ ആൾ എവിടെയാണ്? സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലാണ് അല്ലെ? അയാൾ മെറ്റീരിയൽ അതിൽ നിന്നൊക്കെ ഉയർന്നു കഴിഞ്ഞു.
അങ്ങനെ കൈവരുന്നത് കൊണ്ട് ആ ഭക്തരെ പിന്നെ സുഖദുഃഖങ്ങളോ ശീതോഷ്ണങ്ങളോ അങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങളൊന്നും തന്നെ ബാധിക്കില്ല. പ്രായോഗികമായ സമാധി അല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് ഈ അവസ്ഥ, അല്ലെ? ഭഗവാനെ ഇങ്ങനെ മുഖാമുഖം കാണുകയാണ്. പിന്നെ ഞാൻ എൻ്റെ എന്നൊക്കെയുള്ള ആ വ്യക്തിബോധം ഉണ്ടല്ലോ, അഹന്ത, അതൊക്കെ ഇല്ലാത്ത ആളെ അസ്വസ്ഥനാക്കാൻ പിന്നെ ഒരാൾക്കും സാധിക്കില്ല, അല്ലെ? അങ്ങനെയുള്ള ആ ഒരു യോഗ യോഗാരൂഢന്റെ സ്ഥിതി ആണ് ഇവിടെ മനോനിലയാണ് ഇവിടെ പറയുന്നത്. ഒരു ബന്ധു നമ്മെ സ്വസ്ഥമാക്കുന്നു. മനസ്സിന്റെ തലത്തിനെ പറയാണ് ഇവിടെ 8ാമത്തെ ശ്ലോകം. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെ. പറയാണ്, ജ്ഞാനം ലഭിച്ചിട്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച ആള് സംതൃപ്തനായിരിക്കും, അല്ലെ? അങ്ങനെയുള്ള ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. അയാൾ ആത്മസംയമിയാണ്. അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു, അല്ലെ? അയാള് സ്പിരിച്വലാണ്, ആധ്യാത്മിക തലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൗതികതയിൽ നിന്നൊക്കെ അയാള് ഉദ്ധരിച്ചു മുകളിലോട്ട് ചെന്നു കഴിഞ്ഞു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെയാണ്, അല്ലെ? ഒന്നിലും ആസക്തിയില്ല. കല്ല് പോലെ തന്നെ സ്വർണത്തിനെയും കണക്കാക്കാൻ സാധിക്കുക. അവർക്കങ്ങ് രത്നം ചരൽ കല്ലുപോലെ, ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ, അല്ലെ? മഹാത്മാക്കൾക്ക് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനാകട്ടെ കൃഷ്ണന് സ്വയം സമർപ്പിതനാകയാൽ തികച്ചും നിയന്ത്രിത മനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യവും ഇല്ലാത്തതിനാൽ ഇന്ദ്രിയാതീതനുമാണ്. ഈ മെറ്റീരിയൽ നോളജ് അതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ല, അല്ലെ? നമുക്ക് വേണ്ടത് സ്പിരിച്വൽ നോളജ് ആണ്. അപ്പോ മറ്റുള്ളവരെ അമൂല്യം എന്ന് കരുതാവുന്ന ഒരു പാണ്ഡിത്യവും മാനസികമായ ഊഹാപോഹങ്ങളും അയാളുടെ ദൃഷ്ടിയിൽ ചരൽ കല്ലുകളേക്കാൾ വിലപ്പെട്ടവയല്ല. അപ്പോ ഈ ആധ്യാത്മിക ജ്ഞാനം ആർജിച്ച ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരാൾക്ക് പിന്നെ ഭൗതിക പാണ്ഡിത്യം നേടിയ ഒരാളോ അങ്ങനെയുള്ള ഊഹാപോഹങ്ങളൊക്കെ ചരൽ കല്ല് പോലെ ഒട്ടും വിലയില്ലാത്തവയായിട്ട് അനുഭവപ്പെടും. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും സാക്ഷാത്കാര നിഷ്ഠനായ വ്യക്തി കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെ ദർശിക്കുന്നു എന്ന് പറയാണ്. സർവത്ര ഈശ്വരൻ എന്നറിഞ്ഞ് സമബുദ്ധിയോടെയാണ് വീക്ഷിക്കുക അങ്ങനെയുള്ളവര്. 9ാമത്തെ ശ്ലോകം. സുഹൃന്മിത്രാര്യുദാസീന മധ്യസ്ഥ ദ്വേഷ്യ ബന്ധുഷു സാധുഷ്വഭിച പാപേഷു സമബുദ്ധിർവിശിഷ്യത്തെ. പറയാണ്, സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. അപ്പോ സാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ശത്രുവെന്നോ മിത്രമെന്നോ ഒന്നും ഭേദമില്ല, അല്ലെ? എല്ലാവരെയും ഒരേപോലെയാണ്, സമഭാവനയോടെയാണ് വീക്ഷിക്കുന്നത്. കുറേയും കൂടി പുരോഗതി നേടിയ വ്യക്തിയാണ് അങ്ങനെയുള്ള ആള് എന്ന് പറയാണ്. ഇവിടെ അംബരീഷിന്റെ കഥയാണ് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, അല്ലെ? അംബരീഷ് മഹാരാജാവ് തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവത് സേവനം, ഭഗവത് ആരാധനകൾ ചെയ്യണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ മനസ്സിലാക്കുന്നവര് നമ്മുടെ മിത്രമാണ്, അല്ലെ? ഇടയ്ക്കൊക്കെ കുശലം പറയുക, അങ്ങനെയൊക്കെ. അവരോട് കൂടുതൽ ഇഷ്ടം, അതല്ലാത്തവരോട് ഇഷ്ടമില്ലായ്മ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അല്ലെ? ആത്മസ്ഥിതനായ ഒരാൾക്ക്. അപ്പൊ മനസ്സിന്റെ 6 ശത്രുക്കളെയാണ് ഇവിടെ പറയണത്. ആരൊക്കെയാണ് മനസ്സിന്റെ 6 ശത്രുക്കള്? കാമം, ക്രോധം, ലോഭം, മദം, മോഹം, മാത്സര്യം. 6 അതൊക്കെ മനസ്സിന്റെ ശത്രുക്കളാണത്രേ. 6 പേര്. 6 ശത്രുക്കളുണ്ട് മനസ്സിന്. കാമം, ക്രോധം, ലോഭം, മദം, മോഹം, മാത്സര്യം. 2ാമത്തെ യോഗ പരിശീലന ഘട്ടങ്ങൾ എന്നുള്ള വിഭാഗത്തിലേക്ക് പോവുകയാണ്. 10ാമത്തെ ശ്ലോകം. യോഗി യുഞ്ജീത സതതം ആത്മാനം രഹസി സ്ഥിത ഏകാഗീ യഥചിത്താത്മാ നിരാശീര പരിഗ്രഹ. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. അതീന്ദ്രിയനായിട്ടുള്ള ജ്ഞാനിയായ ഒരു വ്യക്തി എന്താ ചെയ്യാ?
ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തും. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ല ശീലമാണ് അല്ലെ. ഇപ്പൊ പ്രായമാകുമ്പോ കുട്ടികളോ മക്കളൊന്നും അടുത്തില്ലെങ്കിലും അങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് ശീലിക്കണം. അപ്പൊ പിന്നെ വിഷമം ഉണ്ടാവില്ല അല്ലെ. ഒറ്റയ്ക്കായാൽ ഭഗവാൻ ഉണ്ട് കൂടെ എന്നുള്ള ആ ഒരു ഉറപ്പുണ്ടാവും. അപ്പൊ അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. പറയാണ് എപ്പോഴും അല്ലെ നമ്മുടെ ബോഡി മൈൻഡ് വേർഡ് എന്ന് പറയില്ലേ, അതുപോലെ ആത്മാവാണ് ഇവിടെ പറഞ്ഞേക്കണേ. ബോഡി മൈൻഡ് ആത്മാവ് ഇതെല്ലാം പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കണം. മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കണം. ഒന്നിലും മമതയോ ആഗ്രഹമോ ഒന്നും ഉണ്ടാവരുത്. യാതൊന്നിലും ആസക്തിയില്ലാതെയും അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാൾ മമതാബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. ഒന്നിലും ആസക്തിയില്ല, എന്നാലോ ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാതും സ്വീകരിക്കും. അങ്ങനെയുള്ള ഉത്തമമായ സ്ഥിതി കൈവരിച്ച ഒരാളെ മമതാബന്ധങ്ങൾ ഒന്നും ബാധിക്കില്ല. മറിച്ച് സർവ വിഷയങ്ങളെയും അവ കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്നറിയാതെ ഉപേക്ഷിക്കുന്നവന്റെ പരിത്യാഗം അത്രത്തോളം പൂർണ്ണമല്ല. എല്ലാം ഉപേക്ഷിക്കുക അതിലർത്ഥമില്ല അല്ലെ. ഭഗവാനോട് ബന്ധപ്പെട്ടതൊക്കെ നമുക്ക് സ്വീകരിക്കാം, സ്വീകാര്യമാണ് ആക്കണം. യോഗം പരിശീലിക്കുന്നയാള് എങ്ങനെ ഇരിപ്പ് ഉറപ്പിക്കണം, അതാണ് 11ഉം 12 ശ്ലോകങ്ങൾ പറയുന്നത്. ശുചൗദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മന നാത്യുച്ഛ്രിതം നാതിനീജം ചൈലാജിന കുശോത്തരം തത്രൈകാഗ്രം മനഃകൃത്വാ യഥചിത്തേന്ദ്രിയക്രിയ ഉപവിശ്യാസനേ യുഞ്ജ്യാദ്യോഗമാത്മവിശുദ്ധയേ. പറയാണ് യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവര് ഒരു വിജന സ്ഥലത്ത് പോയി നിലത്തെ കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. അന്നത്തെ കാലത്ത് നടക്കുള്ളൂ കേട്ടോ ഇതൊക്കെ. ഇപ്പോഴതൊന്നും നമ്മൾ വീട്ടിൽ തന്നെ ചെയ്താൽ മതി. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യണ്ടേ? വിജന സ്ഥലത്ത് എന്ന് വെച്ചാൽ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം, അവിടെ പോയി നിലത്ത് കുശപ്പുല്ല് എന്ന് വെച്ചാൽ ദർഭപ്പുല്ല് വിരിക്കുക. അതിന് മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം അത്രേ. അങ്ങനെയൊന്നും ഇപ്പൊ ലഭ്യമല്ല അല്ലെ. അപ്പൊ നമ്മള് എന്തെങ്കിലും ഒരു മാറ്റ് ഇട്ടിട്ട് അതിലിരിക്കുക. ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം അല്ലെ. വിശുദ്ധമായിട്ടുള്ള പരിസരത്തിലാവണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിനു വേണ്ടി യോഗമനുഷ്ഠിക്കണം. അപ്പൊ അങ്ങനെ ഇരുന്നിട്ട് വേണം യോഗ പ്രാക്ടീസ് ചെയ്യാൻ അല്ലെ. അഷ്ടാംഗ യോഗ എങ്ങനെയാണ് ഇരിക്കേണ്ടേ, ആ യോഗ പരിശീലനത്തിനുള്ള ഇതാ പറഞ്ഞു തരണേ. വീടുകളിലെ അന്തരീക്ഷം തന്നെ നമുക്ക് സാത്വികമാക്കാൻ ശ്രമിക്കാം അല്ലെ. ഇരുത്തം അനായാസേന ശീലിക്കുക. ഒരു എന്താ പറയുക, വലിഞ്ഞു മുറുകാതെ ഉള്ള ഒരു ഇരുത്തം, ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുക. ഏകാഗ്രത ഉണ്ടാവണം. ഇഷ്ടമൂർത്തിയെ മനസ്സില് കൊണ്ടുവന്നാല് ഇന്ദ്രിയ നിയന്ത്രണവും സാധ്യമാകും. ഇങ്ങനെ ക്രമമായിട്ട് മനസ്സിനെ ധ്യാന നിഷ്ഠയിൽ ഉറപ്പിക്കേണ്ടത് പറയാണ്. വിശുദ്ധ പരിസരം എന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. അപ്പൊ വിശുദ്ധ പരിസരം എന്ന് ഇവിടെ പറയണത് എന്തിനെയാ? തീർത്ഥാടന കേന്ദ്രങ്ങളെയാണത്രേ. കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസുകളും ആത്മീയ ബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരുമായി കാണപ്പെടുന്നതെന്ന് ബൃഹൻ നാരദീയ പുരാണത്തിൽ പറഞ്ഞു. അപ്പൊ ബൃഹൻ നാരദീയ പുരാണത്തില് കലിയുഗത്തിലെ മനുഷ്യരെ പറ്റി എന്താ പറഞ്ഞേക്കണത്? അവര് പൊതുവെ അല്പായുസുകളാണത്രേ, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, പിന്നെയോ വിവിധ ക്ലേശങ്ങളാലെ അസ്വസ്ഥരുമാണ് എന്നാ പറയണേ. ആത്മാവബോധത്തിനുള്ള അത്യുത്തമ ഉപായം ഭഗവൻ നാമോച്ചാരണമാണെന്ന വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പോ ഈ കലിയുഗത്തിലെ മനുഷ്യര് അല്പായുസുകള്, ആത്മീയ ബോധം കുറഞ്ഞവര്, വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരായിട്ട് കാണുന്നു. അവരോ ആത്മാവബോധത്തിന് അവരെന്ത് ചെയ്യണം? ഭഗവൻ നാമോച്ചാരണം ചെയ്യണം അല്ലേ. അതാ ഇവിടെ പറയണേ. ഇനി ധ്യാനത്തിനായിട്ടുള്ള ബേസിക് പ്രിൻസിപ്പിൾസ് പറയാണ് 13ഉം 14ഉം ശ്ലോകങ്ങളില്. സമം കായ ശിരോഗ്രീവം ധാരയന്ന ജലം സ്ഥിര
സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാനവലോകയൻ പ്രശാന്താത്മാ വിഗതഭീർബ്രഹ്മചാരിവ്രതേ സ്ഥിത മനസംയമ്യ മച്ചിത്തോ യുക്ത ആസീത മത്പരാ. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടിയൂന്നണം. ഇപ്പൊ ബാക്ക് ബോണ്, നമ്മുടെ ഈ എന്താ പറയാ, നട്ടെല്ലും ഒക്കെ സ്ട്രെയിറ്റ് ലൈനിൽ വരണം, കഴുത്തൊക്കെ. അങ്ങനെ ഋജുരേഖയിൽ വെച്ചിട്ട് യോഗി നാസാഗ്രത്തില് ദൃഷ്ടി ഉറപ്പിക്കണം. പിന്നെ സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായിട്ട് ബ്രഹ്മചര്യനിഷ്ഠനായിട്ട് സ്വഹൃദയസ്ഥനായ ഭഗവാനെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അല്ലെ, ഭഗവാനെ അങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചു കൊണ്ടിട്ട് ധ്യാനിക്കണം എന്നാണ്. അപ്പൊ ഇരിപ്പിന്റെ ആ ഇതൊക്കെ ധ്യാനത്തിന്റെ പ്രിൻസിപ്പിൾസ് ഒക്കെ പറഞ്ഞു തരികയാണ് ഭഗവാൻ ഇവിടെ. തികച്ചും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് വിഗതഭി നിർഭയനാവാൻ കഴിയൂ. ബദ്ധനായ ജീവാത്മാവ് സ്മൃതി വൈകല്യം മൂലം കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിച്ചതിനാൽ സംഭീതനത്രേ. അപ്പോ ഭക്തനായ ഒരാൾക്ക് പിന്നെ ഭയം ഉണ്ടാവില്ല. കാരണം എന്താ, എപ്പോഴും ഭഗവാൻ ഉണ്ട് കൂടെ എന്നുള്ള ഉറപ്പുണ്ട്, അല്ലെ. അപ്പോ ഈ ബദ്ധനായ ജീവാത്മാവിന് മറവി, ഇടയ്ക്ക് വെച്ച് മറന്നു ഞാനും കൃഷ്ണനും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ള ആ ശാശ്വത ബന്ധത്തെ വിസ്മരിച്ചു. അതിനാല് ഭയഭീതനാണ്. ഹൃദയസ്ഥനായ ഈശ്വരന്റെ സാക്ഷാത്കാരമാണ് യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്നിരിക്കെ കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ തന്നെ അയാൾ ഉത്തമ യോഗിയായി കഴിഞ്ഞു എന്ന് കരുതാം. അപ്പോ ആ ഭഗവാൻ അന്തര്യാമിയായിട്ടിരിക്കണ ആ ഭഗവാനെ സാക്ഷാത്കരിക്കലാണ് യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്നറിയുമ്പോ കൃഷ്ണാവബോധം ഉദിക്കുമ്പോ തന്നെ അയാൾ ഒരു ഉത്തമ യോഗിയായി കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഹരേ കൃഷ്ണ. ഏത് തലത്തിലേക്ക് യോഗി എത്തുന്നു അതാ ഇവിടെ 15ാമത്തെ ശ്ലോകം പറയുന്നത്. യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയതമാനസ ശാന്തിം നിർവാണ പരമാം മത്സംസ്ഥാമധിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകുന്നു. എങ്ങനെയുള്ളവരാണ് കൃഷ്ണലോകത്തേക്ക് എത്തണത്? മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങള് ഇതൊക്കെ ചൊൽപ്പടിയിൽ നിർത്തുക, നിയന്ത്രണത്തിൽ കൊണ്ടുവരിക. ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയജ്ഞാനി ഈ ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകും. ഈ മെറ്റീരിയൽ ആയിട്ടുള്ള വേൾഡിൽ നിന്ന് അദ്ദേഹം ആത്മീയ ലോകത്തിലേക്ക്, അല്ലെ, ദൈവ സാമ്രാജ്യം പോകും എന്നാ പറയണേ. ഭൗതികമായി ഒന്നും നേടാൻ വേണ്ടി ഉള്ളതല്ല യോഗചര്യ, ഭൗതികത്വത്തെ സമ്പൂർണമായി നിർത്താൻ വേണ്ടിയാണ്. അപ്പൊ യോഗചര്യ ഭൗതിക നേട്ടത്തിന് വേണ്ടിയാണോ? അല്ല, ആ ഭൗതിക ആസക്തി നിർത്താൻ വേണ്ടി, ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് യോഗചര്യൊക്കെ ചെയ്യുന്നത് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ധ്യാന പരിശീലനത്തിന് ജീവിതത്തെ എങ്ങനെ ചിട്ടപ്പെടുത്തണം അതാ ഇവിടെ 16ാമത്തെ ശ്ലോകം പറയണത്. നാത്യസ്നതസ്തു യോഗോസ്തി ന ജൈകാന്തമനശ്നത ന ജാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. എല്ലാത്തിലും മിതത്വം വേണം, അല്ലേ? എന്നാൽ ഒട്ടുമില്ലാതിരിക്കരുത്. അങ്ങനെ കൂടുതൽ ഭക്ഷിക്കുക, കൂടുതൽ ഉറങ്ങുക, അല്ലെങ്കിൽ ഒട്ടും ഭക്ഷിക്കാതിരിക്കുക, ഒട്ടും ഉറങ്ങാതിരിക്കുക, അങ്ങനെയുള്ളവർക്കൊന്നും യോഗിയാവാൻ സാധ്യമല്ല. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ ധർമ്മശാസ്ത്ര പ്രോക്തങ്ങളായ ഉപവാസങ്ങൾ അനുഷ്ഠിക്കും. ആവശ്യമില്ലാതെ ഉപവസിക്കുകയോ ഏറെ ഭക്ഷണം കഴിക്കുകയോ ചെയ്യില്ല. അപ്പൊ ഒരു ഭക്തൻ എങ്ങനെയാ അത്യാവശ്യം വേണ്ട ഉപവാസങ്ങളൊക്കെ അനുഷ്ഠിക്കുക, അല്ലെ? ഏകാദശി, അതുപോലെ മഹാത്മാക്കളുടെ ഒക്കെ ആവിർഭാവ തിരോഭാവ ദിനങ്ങള് ഒക്കെ വ്രതം എടുക്കുക. എന്നാൽ ഏറെ ഭക്ഷണം കഴിക്കില്ല, ഒട്ടും കഴിക്കാതെയല്ല. അങ്ങനെ ഏറെ ഭക്ഷിക്കുന്നവൻ ഉറക്കത്തിൽ അധികം സ്വപ്നങ്ങൾ കാണും. തന്മൂലം വേണ്ടതിലേറെ ഉറങ്ങുകയും ചെയ്യും. ദിവസത്തിൽ 6 മണിക്കൂറിലധികം ആരും ഉറങ്ങേണ്ടതില്ല, അല്ലെ? ഒരു പ്രായപൂർത്തിയായ ആള് 6 മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ മതി. കുട്ടികള് 8 മണിക്കൂറൊക്കെ ഉറങ്ങാം.
അതിൽ കൂടുതൽ ഉറങ്ങണവരെ തമോ ഗുണത്തിലുള്ളവര് എന്ന് പറയും അല്ലെ. നിയന്ത്രിത ജീവിതം ദുഃഖത്തെ അകറ്റും എന്ന് 17ാമത്തെ ശ്ലോകം പറയാണ്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. പറയാണ്, ആഹാരത്തില്, അതുപോലെ നിദ്രയില്, നമ്മുടെ വ്യവഹാരത്തില്, പ്രവൃത്തിയില് ഒക്കെ നിയന്ത്രണം പാലിക്കണം. അങ്ങനെയുള്ള ആൾക്ക് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെയും മാറ്റാൻ പറ്റും എന്നാണ്. ഇപ്പൊ ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട് അല്ലെ, ഭക്തസംഘത്തില് ഉള്ളവർക്ക് എത്രയും ആനന്ദാണ് ഉള്ളത്. എന്താ കാരണം? അവര് ചാന്റിങ്, ഡാൻസിങ്, ഫീസ്റ്റിംഗ് ഒക്കെയാണ് അല്ലെ ഭക്തരോട് ഒന്നിച്ച്. അതുകൊണ്ട് തന്നെ അവർക്ക് സർവ്വ ദുഃഖങ്ങളും മാറ്റാനും സാധിക്കും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ടേ നിയന്ത്രണം സാധ്യമാവൂ. ആഹാരം നമ്മൾ പ്രസാദമായിട്ട് കഴിക്കണം അല്ലെ. പരിശുദ്ധമായിട്ട് തയ്യാറാക്കി ഭഗവാന് നിവേദിച്ചതിന് ശേഷം പ്രസാദമായിട്ട് നമ്മൾ അത് കൈക്കൊള്ളണം. കൃഷ്ണാവബോധ പ്രേരിതങ്ങളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ അയാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയ ഒരു സമയനഷ്ടമായിട്ടാണ് കരുതുക അല്ലെ. ഭഗവത് സേവനം ചെയ്യാനുള്ള ആ സമയം, അതിൽ ജാഗരൂകനായ ഒരാള് കൂടുതൽ ഉറങ്ങുമ്പോ എന്താ പറയാ, ഈ സമയം നഷ്ടപ്പെട്ടു അല്ലെ, ഭഗവാനെ സേവിക്കാനുള്ള സമയം. അങ്ങനെയാ കരുതുക. പ്രവൃത്തിയെ സംബന്ധിച്ച് നോക്കിയാൽ കൃഷ്ണാവബോധമാർന്ന ഒരാൾ കൃഷ്ണന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവൃത്തികളിൽ മാത്രമാണ് ഏർപ്പെടുക. ഭഗവാൻ എന്താണോ തൃപ്തി തരുന്നത് ആ പ്രവൃത്തികൾ ചെയ്യാനാണ് ഒരു ഭക്തൻ താല്പര്യം കാണിക്കുക. ഈ 18ാമത്തെ ശ്ലോകം ആരാണ് യോഗയുക്തൻ എന്ന് പറയാണ്. യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗയുക്തൻ എന്ന് പറയും. എങ്ങനെ, ആരാണ് യോഗയുക്തൻ? യോഗാനുഷ്ഠാനം അല്ലെ, യോഗേനെ പറ്റിയാ പറയണത്. അങ്ങനെ യോഗ ചെയ്തിട്ട് തന്റെ മാനസിക പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ആള് എന്തുണ്ടാവും എന്നാ പറയണേ? ആള് ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് ആയിട്ടുള്ള ആളായിരിക്കും. അയാളെ ഒരു യോഗയുക്തൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. യോഗയുക്തൻ എന്ന് ആരെയാണ് പറയാ? യോഗ അനുഷ്ഠാനം ചെയ്തിട്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുക. അങ്ങനെ വരുമ്പോ അയാൾ അതീന്ദ്രിയ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുക. ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആള് യോഗയുക്തൻ. ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വപ്രവൃത്തികളിൽ വ്യാപൃതമാക്കാൻ ശ്രമിക്കും. വെറും പരിത്യാഗം പ്രായോഗികമല്ല. അതിനാൽ സാമാന്യ ജനങ്ങൾക്ക്, വിശേഷിച്ച് സന്യാസ ജീവിതം സ്വീകരിക്കാത്തവർക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ പ്രവൃത്തികളിൽ വ്യാപരിപ്പിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ്. സന്യാസി അല്ലാണ്ട് നമ്മളെപ്പോലെ പ്രാപഞ്ചികനായിട്ട് ജീവിക്കുന്ന സാധാരണ സാമാന്യ ജനങ്ങൾക്ക് എന്താ വേണ്ടേ? ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയൊക്കെ ഭഗവത് കാര്യങ്ങളിൽ വ്യാപരിപ്പിക്കുക. അങ്ങനെ അത് ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയ മാത്രമാണ്. ഇതിനെ ഭഗവത്ഗീത പറയണത് യുക്തം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അംബരീഷ് മഹാരാജാവിന്റെ കഥ നമ്മൾ കണ്ടു അല്ലെ. അദ്ദേഹം ഇതുപോലെയാ. എല്ലാ ഇന്ദ്രിയങ്ങളും പൂർണ്ണമായിട്ട് അതീന്ദ്രിയ വൃത്തികളില് വ്യാപരിപ്പിക്കുന്ന ശീലമായിരുന്നു അദ്ദേഹത്തിന്. മനസ്സിനെ നിയന്ത്രിച്ച യോഗിയുടെ സ്ഥിതി പറയാണ് 19ാമത്തെ ശ്ലോകം. യഥാ ദീപോ നിവാദസ്തോ നേംഗതേ സോപമാ സ്മൃത യോഗിനോ യഥചിത്തസ്യ യുഞ്ജതോ യോഗമാത്മന. സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റു കടക്കാത്ത സ്ഥലത്ത് വെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. എന്താ പറയണേ? ഭഗവത് ധ്യാനത്തിൽ എന്നെ മുഴുകിയിട്ട് സ്വസ്ഥനായിട്ട് ഇരിക്കണ ഒരു യഥാർത്ഥ കൃഷ്ണ ഭക്തനുണ്ടല്ലോ, ആ ഭക്തന്റെ മനസ്സെങ്ങനെയാണെന്നറിയോ? കാറ്റ് കടക്കാത്ത സ്ഥലത്തുള്ള ദീപനാളം പോലെ അചഞ്ചലായിരിക്കും അല്ലെ. അങ്ങനെ ഒരു ആടി ഉലയില്ല. അതുപോലെ സ്വസ്ഥനായിട്ട് ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകണ ആളുടെ ആ
ഇത് കൃഷ്ണ ഭക്തന്റെ ആ മാനസിക നിലയാണ് അവിടെ മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് അവിടെ പറയണത്. പിന്നെ ആ മനസ്സ് ചഞ്ചലമാവില്ല, അല്ലെ? അചഞ്ചലനായിട്ട് ഇരിക്കാൻ ആ യോഗിയായ ഭക്തനായ ആൾക്ക് കഴിയും എന്ന് പറയാണ്. സമാധി അവസ്ഥ കൊണ്ടുള്ള നേട്ടം എന്താണ് എന്നാണ് 20 മുതൽ 23 വരെ ശ്ലോകങ്ങളില് പറയുന്നത്. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗസേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതാ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തഥാ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുനാമി വിചാല്യതേ തം വിദ്യാത് ദുഃഖ സംയോഗ വിയോഗം യോഗ സംജ്ഞിതം. പറയാണ്, സമാധി എന്നുള്ള പരിപൂർണ അവസ്ഥ എത്തുമ്പോഴ് മനസ്സ് 8ാമത്തെ സ്റ്റെപ്പാണ് അല്ലെ സമാധി അഷ്ടാംഗ യോഗയില്. അവിടെ എത്തുമ്പോ മനസ്സ് യോഗ അനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നൊക്കെ തികച്ചും പിന്മാറിയിട്ടുണ്ടാവും. നിർമ്മലമായ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണ അവസ്ഥയിൽ സ്വാഭാവികമാണ്. അങ്ങനെ മനോവൃത്തികളിൽ നിന്നൊക്കെ കംപ്ലീറ്റ്ലി പിന്മാറി കഴിയുമ്പോൾ ആ നിർമ്മലമായ മനസ്സില് ആത്മാവിനെ സാക്ഷാത്കരിച്ച് പരമാനന്ദം അനുഭവിക്കാൻ പറ്റും. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെയോ ഒരാൾക്ക് അനുഭവപ്പെടുക. അപ്പൊ ഉണ്ടാവണ ആനന്ദം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പരമാനന്ദമായിട്ടുള്ള സുഖമാണ്. ഇതിലെത്തിയാ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. ഇതിലും വലിയ ഒരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ആ പരമാനന്ദം ഒരിക്കൽ അനുഭവിച്ചാലുണ്ടല്ലോ, ഇതിലും വലുത് ഇനി ഒന്ന് കിട്ടാനില്ല. ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും പരമോന്നതമായത് ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള അത് മനസ്സിലാവും. ഏതൊരു ആപത്ഘട്ടത്തിലും പിന്നെ അയാള് ശുദ്ധനാവില്ല. ഭൗതികതയുമായുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്ന സർവക്ലേശങ്ങളിൽ നിന്നുമുള്ള ഒരു മോചനമാണ് അല്ലെ ആ പരമാനന്ദ അവസ്ഥ എന്നുള്ളത്. എല്ലാ ക്ലേശങ്ങളിൽ നിന്നുള്ള മോചനാണ്. പിന്നെ അയാൾക്ക് ഒരു ക്ലേശങ്ങളും ഇല്ല, ക്ഷുബ്ധനാവില്ല, ആരോടും ക്രോധം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് അയോഗിയായിട്ട് മാറും. ഭൗതികതയിൽ നിന്നുള്ള വിരാമം അഥവാ നിർവ്വാണത്തിന് ശേഷവും കൃഷ്ണാവബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മികമായ ഭഗവത് സേവന പ്രവർത്തനങ്ങൾ തുടരുന്നു. യോഗത്തിന്റെ ഉപോത്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പരിപൂർണത നേടാനാവില്ല. ഇപ്പൊ യോഗത്തിന് ഉത്പന്നങ്ങളില് ഒന്നും ആഗ്രഹം വെക്കേണ്ട, അല്ലെ? ഭഗവാനെ മാത്രം ആണ് ലഭിക്കാൻ ഉള്ളത്. ആ ഭഗവാനെ ലഭിച്ചു കഴിഞ്ഞാലോ പരമാനന്ദാണ് പിന്നെ ഉണ്ടാവുക, അല്ലെ? അല്ലാതെ വേറെ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല യോഗങ്ങള് അഭ്യസിക്കേണ്ടത്. അപ്പൊ ഭഗവാന്റെ പ്രത്യക്ഷ ദർശനം ഉണ്ടാവുക നമ്മുടെ മനസ്സിലെ സങ്കല്പം പോലെ. ഇപ്പൊ നമ്മൾ ഭഗവാനെ ഉണ്ണിക്കണ്ണൻ എന്നാ വിചാരിക്കണേന്ന് വെച്ചാല് ആ ഉണ്ണിക്ക് എത്ര വയസ്സുണ്ടെന്ന് ശരിക്കും, അല്ലെ? പായയിൽ മലർന്നു കിടക്കുകയാണോ? പല്ലു മുളച്ചിട്ടുണ്ടോ? എന്തൊക്കെ ധരിച്ചിട്ടുണ്ട്? എന്തെല്ലാം ഇഷ്ടമുണ്ട്? എല്ലാ വിശദാംശങ്ങളും അറിയണം. അങ്ങനെ വേണം നമ്മൾ സങ്കല്പിക്കാൻ. ചിലവര് കാമുകനായിട്ട്, ചിലവര് നാരായണനായിട്ട്, ചിലര് പാർത്ഥസാരഥിയായിട്ട് ഒക്കെ സങ്കല്പിക്കുന്നുണ്ട്, അല്ലെ? അപ്പോ പാർത്ഥസാരഥി ആണെങ്കിലും യുദ്ധത്തിന് മുമ്പാണോ അതോ ശേഷാണോ അങ്ങനെയൊക്കെ അറിയണം. എല്ലാ വിശദീകരണങ്ങളോടെയും ധ്യാനിക്കണം. ഇപ്പൊ കുറൂരമ്മയ്ക്ക് അങ്ങനെയാണ്, അല്ലെ? സങ്കല്പ ശക്തിയിലൂടെ മറ്റൊരു മനോവ്യാപാരവും ഇല്ല. പൂർണ്ണ ശ്രദ്ധ ആ ഹൃദയത്തിൽ ഇരുന്ന ഭഗവാനോട്. സങ്കല്പമൂർത്തിക്ക് കുളി, കണ്ണെഴുതല്, പാല് നൽകല്, അങ്ങനെ ഓരോന്നും ചെയ്ത് മനസ്സിൽ സങ്കല്പിച്ച 12 വയസ്സ് മുതൽ നടന്നപ്പോള് ഒരു ഘട്ടം എത്തിയപ്പോഴോ ഇതെല്ലാം ശരീരം കൊണ്ട് തന്നെ ചെയ്യാൻ പാകത്തില് ഭഗവാൻ ഗോചരമായിട്ട് തീർന്നു, അല്ലെ? അതല്ലാതെ ഒരു മന്ത്രം ചൊല്ലിയിട്ട് ഭഗവാൻ മുന്നിൽ വരും എന്ന് വിചാരിക്കരുത്. സങ്കല്പ ശക്തി വളർത്തണം. ഇപ്പൊ നോക്കൂ, ഭഗവാന്റെ സങ്കല്പാണ് എല്ലാ പ്രപഞ്ച സൃഷ്ടികളും തന്നെ. അതുപോലെ നമ്മള്
സങ്കല്പത്തിലൂടെ ഭഗവാനെ അനുഭവിച്ച് അറിയണം എന്നാണ്. അപ്പൊ അതിനാണ് നമുക്ക് ഈ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. 24-ാമത്തെ ശ്ലോകം. നിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമാം ത്യക്ത്വാ സർവാനശേഷത മനസൈവേന്ദ്രിയഗ്രാമം വിനിയമ്യ സമന്തത. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. വഴി മാറുകയുമരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും വേണം. പറയാണ്, സ്ഥിരത വേണം അല്ലെ? സ്ഥിരതയും വേണം, വിശ്വാസവും വേണം. അങ്ങനെ വേണം യോഗ പരിശീലനത്തിന് ഏർപ്പെടാൻ. അതിൽ നിന്ന് പിന്നെ ഇടയ്ക്ക് വെച്ച് വഴി മാറിപ്പോകരുത്. മനസ്സിൽ തോന്നിയ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഒറ്റെണ്ണം പോലും വെക്കാതെ എല്ലാം ഉപേക്ഷിക്കണം. മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുകയും വേണം എന്നാണ്. അപ്പോ ദുഃഖ സംയോഗ വിയോഗം എന്താണോ നമുക്ക് ദുഃഖത്തിനെ തരുന്നത് അത് തിരിച്ചറിയുക, അത് ഉപേക്ഷിക്കുക. ഭഗവാനോട് ചേരുന്നത് സുഖം ഉണ്ടാക്കും എന്ന് നമ്മൾ തിരിച്ചറിയാം. ദൃഢവ്രതനായ പരിശീലകന് വിജയം തീർച്ചയാണ്. ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തിൽ മാതൃകയാക്കേണ്ടത് തന്റെ മുട്ടകൾ കടലിൽ നഷ്ടപ്പെട്ടു പോയ കുരുവിയെയാണ്. അതെന്താ കുരുവിയുടെ കഥ എന്ന് വെച്ചാല്, ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തില് ഒരു ചെറിയ കുഞ്ഞു കുരുവി കടലിന്റെ അടുത്ത് മുട്ടയിട്ടു. അങ്ങനെ കുറെ മുട്ടകൾ ഇട്ടു. കുറച്ച് കടലിന്റെ സ്വഭാവം അറിയാലേ, തിരമാലകൾ വന്നും പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ തിരമാലകൾ വന്ന് ഈ കുരുവിയുടെ മുട്ടകളൊക്കെ കൊണ്ടുപോയി. അപ്പോ കുരുവി പറയാണ്, കടലേ സമുദ്രമേ, നീ എന്റെ മുട്ടകളൊക്കെ തിരിച്ചു തരൂ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിന്റെ വെള്ളമൊക്കെ ഞാൻ കുടിച്ചു വറ്റിക്കും എന്ന് പറയാണ്. കുരുവി ഒരു കുഞ്ഞു കുരുവിയാ, ഒരു ഡ്രോപ്പ് വെള്ളം പോലും അതിന്റെ കൊക്കിനകത്ത് കൊള്ളില്ല. ആ കുരുവിയാ പറയണേ ഇത്രയും വിശാലമായിട്ടുള്ള സമുദ്രത്തിനെ കുടിച്ചു വറ്റിക്കും എന്ന്. അപ്പോ അതിന്റെ ആ ദൃഢനിശ്ചയത്തിന്റെ മുമ്പില് അപ്പൊ ഭഗവാന്റെ വാഹനമായിട്ടുള്ള ഗരുഡൻ ഇത് കേട്ടിട്ട് ആ കുരുവിയുടെ സഹായത്തിന് എത്തുകയാണ്. അപ്പൊ ഗരുഡൻ പറഞ്ഞു, സമുദ്രമേ, നിന്നെ ഞാൻ കുടിച്ചു വറ്റിക്കും, അല്ലെ നീ വേഗം തന്നെ കുരുവിയുടെ മുട്ടകൾ തിരിച്ചു നൽകൂ എന്ന് പറയാണ്. അപ്പൊ ഗരുഡന് സാധിക്കും ഒരു പക്ഷേ അല്ലേ സമുദ്രം വറ്റിക്കാന്. അതുകൊണ്ട് കടല് മുട്ടകളെല്ലാം കുരുവിയുടെ മുട്ടകളൊക്കെ തിരിച്ചു കൊടുത്തു എന്നാണ്. അപ്പൊ ആ ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തിൽ നമ്മള് ആ ഒരു കുരുവിയെ മാതൃകയാക്കേണ്ടതാണ് എന്ന് പറയാണ്. യോഗാനുഷ്ഠാനം വിശേഷിച്ച് കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തിയോഗം പ്രയാസമേറിയത് ഒന്നാണെന്ന് തോന്നാം. പക്ഷേ ദൃഢനിശ്ചയത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു വരുമ്പോൾ ഭഗവാൻ തീർച്ചയായും ഭക്തനെ സഹായിക്കും. അപ്പൊ യോഗ അനുഷ്ഠാനമൊക്കെ വളരെ ടഫ് ആയിട്ടുള്ള ഒരു മാർഗമാണ് എന്ന് തോന്നും അല്ലെ? പക്ഷെ കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തിയെ യോഗം അതും വളരെ പ്രയാസമാണെന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ ദൃഢനിശ്ചയത്തോടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാനും നമ്മളെ പരിപൂർണതയിൽ എത്താൻ സഹായിക്കും. സ്വയം സഹായിക്കുന്നവനാണ് ഈശ്വര സഹായം ലഭിക്കുക അല്ലെ? താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറയും. അതാ ഇവിടെ പറയണേ. നമ്മൾ പരിശ്രമിക്കുക, ഭഗവാനും കൂടെ നമ്മളെ സഹായിക്കും. 25-ാമത്തെ ശ്ലോകം. ശനൈരുപരമേ ബുദ്ധ്യാ ധൃതി ഗൃഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വാ ന കിഞ്ചിദപി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ. സങ്കല്പത്തിലൂടെയാണ് എല്ലാം നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞു. സങ്കല്പത്തിലൂടെ തന്നെ അവ ഇല്ലാതെയുമാക്കാൻ നമുക്ക് പറ്റും അല്ലെ? അങ്ങനെ വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താല് നമ്മൾ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നും ചിന്തകൾ ഉണ്ടാവണ്ട ആ സമയം. അങ്ങനെയാണ് ഈ സ്ഥിരത യോഗയിൽ ഉറച്ചു നിൽക്കാൻ പറ്റുക. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയും. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നുള്ള പിന്മാറലാണ് പ്രത്യാഹാരം എന്ന് പറയണത്.
ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചിട്ടും പതുക്കെ പതുക്കെ ശനൈരുപരമേ എന്നാ പറഞ്ഞേ, പതുക്കെ പതുക്കെ പറ്റുള്ളൂ അല്ലേ. പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ ഒന്നും പറ്റില്ല. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കാൻ പറ്റില്ല. പതുക്കെ ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചിട്ട് പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കുക. അതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയാ. 26-ാമത്തെ ശ്ലോകം. യതോ യതോ നിശ്ചരതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമ്യൈതാത്മന്യേവ വശം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിനെ അധീനമാക്കിക്കൊള്ളണം. അപ്പൊ എന്ത് ചെയ്യണം നമ്മള്? ഈ സ്വഭാവം ചഞ്ചലമായിട്ടുള്ളതാണ് അല്ലേ മനസ്സ്. ആ മനസ്സ് കുരങ്ങിന്റെ പോലെയാണ് മനസ്സ്. ആ കുരങ്ങിന്റെ പോലെയുള്ള മനസ്സിനെ എന്ത് ചെയ്യണം? സ്ഥിതനാക്കണം അല്ലേ. ഒരു നമ്മൾ ആത്മാവിനെ അധീനമാക്കിയിട്ട് അല്ലേ, എന്താ കാറ്റത്ത് വെച്ച കാറ്റ് തട്ടാത്ത സ്ഥലത്തെ ദീപനാളം പോലെ അനക്കമില്ലാതെ വെക്കണം. സ്വഭാവേന ചഞ്ചലമാണ്, ചപലമാണ് മനസ്സ്. എവിടെയൊക്കെ അലഞ്ഞു നടക്കും അല്ലേ. അതിനെ അവിടെ നിന്നെല്ലാം പിൻവലിച്ചിട്ട് ആത്മാവിനെ അധീനമാക്കണം എന്ന് പറയാണ്. ഒരിടത്തും ഉറയ്ക്കാത്തതും ഇളകിക്കൊണ്ടേയിരിക്കുന്നതുമാണ് മനസ്സ്. എന്നാൽ ആത്മജ്ഞാനം നേടിയ യോഗി മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സ് അയാളെ നിയന്ത്രിക്കരുത്. ഉറയ്ക്കാത്തതാണ് മനസ്സ്, പ്രക്ഷുബ്ധമായിക്കൊണ്ടേയിരിക്കും എപ്പോഴും. ആത്മജ്ഞാനി ആയിട്ടുള്ള യോഗി എന്താ ചെയ്യാ? മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തും അല്ലെ. മനസ്സല്ല അയാളെ നിയന്ത്രിക്കുന്നത്, മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആളാണ് ഗോസ്വാമി അഥവാ സ്വാമി. അപ്പൊ മനസ്സിനെയും അതിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആളെ ഗോസ്വാമി എന്ന് പറയും. മനസ്സിന് കീഴടങ്ങുന്നവനോ ഗോദാസനാണ് അല്ലെ. നമ്മളൊക്കെ ഗോദാസൻ, ഇന്ദ്രിയങ്ങളുടെ ദാസൻ, ഗോദാസന്മാരാ നമ്മളൊക്കെ അല്ലെ. മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആള് ഗോസ്വാമി. മനസ്സിന് കീഴടങ്ങുന്നവൻ ഗോദാസൻ. ഇവിടെ 26-ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഞാൻ ഇന്നലെ മാതാജി ഇന്ന് ഞാൻ അറ്റൻഡൻസ് ചെയ്തിട്ടില്ല, എനിക്ക് അറിയില്ല. ആശ മാതാജി ഒന്ന് നോട്ട് ചെയ്തോളൂ. മാതാജി ഞാനും ഹരേ ചെയ്തിട്ടില്ല. കൃഷ്ണ മാതാജി. മാതാജിയുടെ പേരെന്താ? സരസ്വതി അമ്മ. ഞാനും ചെയ്തിട്ടില്ല. എന്താ ഒന്നുകൂടെ പറയാമോ? ബാച്ചല്ലേ 8:30 ഉണ്ടായിരുന്നല്ലേ? ഞാൻ 8:30-യിലായിരുന്നു ഞാൻ കേറിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോ ഈ നേരത്ത് അത് വെച്ച് നോക്കിയപ്പോ കിട്ടി, അതുകൊണ്ട് സന്തോഷം കേറിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ ഉണ്ട്, ഒന്നാം മുതലേ ഉണ്ട്. ഇന്ന് ഞാൻ എന്നും ഉണ്ട്, പക്ഷെ എനിക്ക് അറ്റൻഡൻസ് ചെയ്യാൻ അറിയത്തില്ല ഇതിനകത്ത്. മാതാജി മാതാജിയോട് ഞാൻ പറഞ്ഞായിരുന്നു, റീന മാതാജി ചെയ്തോളാന്ന് പറഞ്ഞു. പക്ഷെ ഇന്നും. ഹരേ കൃഷ്ണ മാതാജി ഒന്ന് പേര് പറയാമോ? ഞാൻ നോട്ട് ചെയ്തേക്കാം. സരസ്വതി അമ്മ ബി. സരസ്വതി അമ്മ മാതാജിക്ക് ഞാൻ പേഴ്സണലായിട്ട് ലിങ്ക് അയച്ചു തന്നായിരുന്നു മാതാജി വാട്സപ്പില്. എനിക്ക് അറിയത്തില്ലത്. ശരി മാതാജി. വേറെ ഏത് മാതാജിയെ പറഞ്ഞേ? എന്റെ പേര് ദേവി. ഭാനു മാതാജി. ഞാൻ റീന മാതാജിയെ വിളിച്ചു പറഞ്ഞായിരുന്നു. അത് ശരി. ഹരേ കൃഷ്ണ. അപ്പൊ ഭാനു മാതാജിയുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യൂ. മാതാജി ഇന്നലെയും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു.
ഭാനു മാതാജി, ദേവി മാതാജി. ദേവി മാതാജി 8:30 ഇനി തൊട്ട് 7 മണിയുടെയിലാണോ കേറുക? ഞാൻ എന്നും 7 മണിക്കാ മാതാജി. അല്ല സരസ്വതി മാതാജിയുടെ കഴിഞ്ഞു. ദേവി മാതാജി എനിക്ക് നാളെ മുതൽക്ക് നൈറ്റ് ആണ്. അപ്പൊ എനിക്ക് 5:30 മുതൽക്ക് 5 മണി മുതൽക്ക് ഡ്യൂട്ടി തുടങ്ങും. രാവിലെ 8:30 വരെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. പകൽ സമയത്ത് ഏതെങ്കിലും ബാച്ച് ഉണ്ടോ അവൈലബിൾ ആയിട്ട്? 3 മണിക്കുള്ള ക്ലാസ്സിൽ കയറാൻ പറ്റുമോ? അത് പറ്റും. എന്നാ 3 മണിയുടെയില് നാളെ മുതൽ 3 മണിയുടെയില് വന്നോളൂ. ആയിക്കോട്ടെ. ഒരാഴ്ച എനിക്ക് നൈറ്റ് ഉണ്ട്. കണ്ടിന്യൂസ് 7-ാം തീയതി വരെ നൈറ്റ് ആണ്. 8-ാം തീയതി മുതൽക്ക് 8-ാം തീയതി നൈറ്റ് ഓഫ് ആണ്. അത്രയും ദിവസം എനിക്ക് നൈറ്റ് ആണ്. അപ്പൊ നാളെ 3 മണിയുടെ ബാച്ചിൽ കയറിയിട്ട് പറഞ്ഞാ മതി അവിടെ അഡ്മിനോട് കേട്ടോ. ആയിക്കോട്ടെ ഇനി അങ്ങനെ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഒരു സംശയം. അപ്പൊ ഈ ലിങ്കിൽ കൂടെ ഇവര് അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എങ്ങനെയാ അത് മാർക്ക് ചെയ്യുന്നത്? ദേവി മാതാജിയുടെ പറ്റില്ല. ദേവി മാതാജി അവിടെ 3-ാമത്തെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യണം. 3-ാമത്തെ ഭാനു മാതാജി, സരസ്വതി അമ്മ മാതാജി 2 പേരുണ്ട്. അവരൊക്കെ നമ്മുടെ തന്നെയാ, നമ്മുടെ ക്ലാസ്സിൽ തന്നെയാ അവരൊക്കെ. അവരുടെ എന്തേ മാർക്ക് ചെയ്യാൻ പറ്റാത്ത? ലിങ്ക് വരുന്നില്ല മാതാജി. അത് എനിക്ക് അതിലെ ലിങ്ക് അറിയത്തില്ല. അല്ല സരസ്വതി മാതാജി ചെയ്യണ്ട, പക്ഷെ അഡ്മിന് ചെയ്യാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? ഞാൻ ലിങ്ക് ഓൾറെഡി ഇട്ടിരുന്നു മാതാജി. പക്ഷെ ഞാൻ ചോദിക്കണത് ലിങ്കിൽ കൂടെ അവര് ചെയ്യുമ്പോ ഞാൻ സ്വയം അതിൽ ചെയ്യാനായിട്ട്. ഓക്കെ, മനസ്സിലായി. ചെയ്യാൻ പറ്റാത്തവർക്ക് അഡ്മിൻ ചെയ്ത് കൊടുക്കണം. ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ദേവി മാതാജി നാളെ 3 മണിയുടെ കയറിയിട്ട് അവിടെ പറഞ്ഞോളൂ കേട്ടോ. ശരി മാതാജി. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം എന്ന് പറഞ്ഞതിൽ ചോദിക്കാനുണ്ടോ? യോഗ ഗരുഡൻ ആരാണ്? യോഗ 1-ാമത്തെ ചോദ്യം തൊട്ട് പറയൂ, എല്ലാവരും നോട്ട് ചെയ്യട്ടെ. ആത്മീയ വികസനത്തിന്റെ ഗോവണി. ഏതാ? യോഗമല്ലേ? യോഗം. അതെ, കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം അല്ലേ? അതാണ്. യോഗാരൂഢൻ ആരാണ്? ആരാ? ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലമുദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്തയാളെയാണ് യോഗാരൂഢൻ എന്ന് പറയാം. എല്ലാവരും നോട്ട് ചെയ്തോ? യോഗാരൂഢൻ ആരാ ചോദിച്ചേ? ഭാനുമാതാജി. കിട്ടി. അടുത്തത് മനസ്സിന്റെ 6 ശത്രുക്കൾ ഏതൊക്കെയാ? കാമം, ക്രോധം, ലോഭം, മോഹം, മതം, മാത്സര്യം. അടുത്തത് വിശുദ്ധ പരിസരം എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? തീർത്ഥാടന കേന്ദ്രങ്ങളെ. കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച് ബൃഹന്നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അല്പായുസുക്കളും ആത്മീയ ബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരുമായി കാണപ്പെടുന്നവരാണ് കലിയുഗത്തിലെ ജനങ്ങൾ. അവർക്ക് മോചനം ഉള്ളത് നാമജപോച്ചാരണത്തിൽ കൊണ്ട് അല്ലേ? അതെ. അപ്പോ യോഗയുക്തൻ എന്ന് പറയുന്നത് ആരെയാണ്? യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നയാളെയാണ് യോഗയുക്തൻ. അതെ. പറഞ്ഞു കൊടുക്കൂ. പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ അങ്ങനെ മതിയോ? അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നവരെയാണ് യോഗയുക്തൻ എന്ന് പറയുന്നത്. മനസ്സിലായി. അടുത്തത് ഭഗവത്ഗീതയിൽ യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? 18. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികൾ വ്യാപരിപ്പിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ്. ഇതിനെ ഭഗവത്ഗീത യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വൃത്തികളിൽ വ്യാപരിപ്പിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ്.
വൃത്തികളിൽ വ്യാപരിപ്പിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ്. അതിനെയാണ് ഭഗവത്ഗീത യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നത്. വ്യാപരിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ്. പൂർണ്ണമായ പ്രക്രിയ. ആ എങ്ങനെയുള്ളവർക്കാ? അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും പരിപൂർണത നേടാൻ സാധിക്കില്ല. ഉം, യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക്. അതെ. എന്നുവെച്ചാൽ ഭൗതിക നേട്ടത്തിനായിട്ടല്ല അല്ലേ യോഗ പരിശീലിക്കേണ്ടത്, ആത്മീയ നേട്ടത്തിന് മാത്രമാണ്. യോഗത്തിന്റെ ഉപകരണങ്ങളിൽ ആസക്തരാകുന്നവർക്ക്. ഒരു പ്രത്യാഹാരം എന്നാൽ എന്താണ്? എന്താ? ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കുന്നതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. ഇന്ദ്രിയ നിയന്ത്രണം. അടുത്തത് ഗോസ്വാമി, ഗോദാസൻ എന്നിവ വിശദമാക്കുന്നു. കേട്ടില്ല. നിയന്ത്രിക്കുന്നവൻ ഗോസ്വാമി, മനസ്സിന് കീഴടങ്ങുന്നവൻ ഗോദാസൻ. മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആളാണ് ഗോസ്വാമി. മനസ്സിന് കീഴടങ്ങുന്നവൻ ഗോദാസൻ, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ ദാസൻ ഗോദാസൻ. എന്തായിരുന്നു? ഗോദാസൻ മനസ്സിന് കീഴടങ്ങുന്നവൻ, അതായത് ഇന്ദ്രിയങ്ങളുടെ ദാസൻ ഗോദാസൻ. ഇന്ന് അതുവരെ എഴുതിയോ മാതാജി? അത്രേ ഉള്ളൂ. ഇനി നാളെ എടുക്കുമ്പോഴാ കിട്ടുന്നത്. എല്ലാരും എഴുതിയോ ആൻസർ ഒക്കെ? ഹരേ കൃഷ്ണ.